ഇത്രയും കാലം ഞാൻ ഷോർട്ട് വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ ഒരൊറ്റ ലോങ് വീഡിയോ എങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ടൈം, അതായത് ആദ്യം മുതൽ ഞാൻ ഡ്രോയിങ് തുടങ്ങിയത് ഇതുപോലത്തെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടാണ്. അപ്പോൾ ഇതാണ്, ഇപ്പോഴും വലിയ ഇതൊന്നും ആയിട്ടില്ല, എന്നാലും അത്യാവശ്യം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ഇതുപോലെ ചെറിയ പേപ്പറിലൊക്കെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് തുടങ്ങിയാണ്. ഇതുപോലെ ഞാൻ ഓരോന്ന് തുടങ്ങി ഇതുണ്ടാകും. ഞാൻ തുടങ്ങി, ഞാൻ ഓരോ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ സാധനങ്ങളൊക്കെ വരയ്ക്കുന്ന സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ അല്ലാണ്ട് കളിയാക്കിയ ആൾക്കാരുണ്ടായിരുന്നു ഇതൊക്കെ വരയ്ക്കുന്ന സമയത്ത്. ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എങ്കിലും ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നുമുണ്ട്. വേണ്ട, അതൊക്കെ പകുതി വരെ ആയിട്ടേ ഉള്ളൂ, എന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടേ ഇല്ല. ഒന്നിത് പിന്നെ വേറൊരു ബുക്കിലേക്ക് വന്നു അത്യാവശ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരക്കാൻ തുടങ്ങി. നമ്മൾ ഓരോന്ന് വരക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരുപാട് കളിയാക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും നമ്മൾ നിർത്താണ്ട് പതിയെ പതിയെ വരച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഡ്രോയിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇത് ഡോട്ട് ആർട്ടാണ്, അതായത് ഡോട്ട് ആയിട്ട് ചെയ്ത ആർട്ടാണ്. ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് ശേഷം പിന്നെയാണ് ഇങ്ങനത്തെ ഒരു പേപ്പറിലൊക്കെ വരക്കാൻ തുടങ്ങി. ഇതൊക്കെ വരച്ച് ഇതിൽ വരച്ച ഒരൊറ്റ പിക്ക് മാത്രമേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. പിന്നെയാണ് ഞാൻ നേരെ ഇതുപോലത്തെ സ്ക്രബിൾ ആർട്ട് എന്ന് പറയുന്ന ഇതിലേക്ക് വരാൻ കാരണം എന്ന് പറയുന്ന സമയത്ത്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ആർട്ടിൻ്റെ ഒരുപാട് ഇൻസ്റ്റഗ്രാമിൻ്റെ കുറേ പേജും കാര്യങ്ങളൊക്കെ കണ്ട് അതിൽ ഗ്രൂപ്പിലൊക്കെ ആഡായി. അങ്ങനെ അവർ മുഖേന ഒരു സ്ക്രബിൾ ആർട്ട് എന്നുള്ളൊരു സംഭവമൊക്കെ കണ്ട് അങ്ങനെ ഡിജിറ്റൽ ആർട്ട് കയറി. അങ്ങനെ അതിൽ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാരുടെ സഹായത്തോടുകൂടി വരച്ച ഒരു സംഭവങ്ങളാണ് ഇതൊക്കെ. അവരൊക്കെ പഠിച്ച് അങ്ങനെ വരച്ചതാണ്. അതിൽ ഫസ്റ്റ് വരച്ച സാധനങ്ങൾക്കാണ് ഇതൊക്കെ. ഇത് എന്താ, നമുക്ക് ആ ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരും.
എനിക്കാകെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും വരക്കാൻ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ തുടങ്ങിയത് ഇതുപോലത്തെ ചിത്രങ്ങളിൽ നിന്നാണ് തുടങ്ങിയത്. ഏറ്റവും ഫസ്റ്റ് വരച്ചതല്ല ഈ ചിത്രത്തിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങിയത്. അപ്പോൾ വരച്ചിട്ട് എത്തിയ ചിത്രങ്ങളാണ് ഈ കാണുന്നതായിക്കോട്ടെ, ഇതൊക്കെ ഞാൻ അങ്ങനെ എത്തിപ്പെട്ടതാണ്. എന്നിട്ട് ഞാൻ ഇത്ര എത്തി. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വരക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, ഒരുപാട് ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ്ട് നിൽക്കാനും ഉണ്ടാവും. അതായത് ഇനി നിർത്തിപ്പോടാ, എന്തിന് വരികയാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്ന ആൾക്കാരോടും അവരതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ഫോട്ടോസ് വരക്കാൻ പറ്റും. ഇപ്പോഴും ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ വരച്ചിട്ട് പോലും ഇപ്പോഴും എന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതായത് അവരെ വരച്ചു കൊടുക്കുക, ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുക. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വരച്ച് പെയ്ഡ് വർക്കാണ് ഞാനിപ്പോൾ അധികം ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്തിട്ടും ഫ്രീ ആയിട്ട് വരക്കാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പറയുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ വരക്കാൻ ഒരു വരയെങ്കിലും ഒരു വര അങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് കാണണം. ഞാൻ വീണ്ടും കാണിക്കാൻ ഈ ചെറിയൊരു വരൻ്റെ മുകളിൽ തുടങ്ങിയ ആളാണ് ഞാൻ. അല്ല അന്നത്തെ എൻ്റെ ഒപ്പ് ഇപ്പോഴത്തെ എൻ്റെ ടിക്കൻ്റെ ഒപ്പ് വരെ നോക്കാം. സെയിം അത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒപ്പും. നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള കാരണം വെച്ചാൽ അന്ന് മുതൽ ഞാൻ വരക്കാൻ തുടങ്ങി ഇപ്പോഴത്തെ ഈ നിലയിൽ ഇത്രയെങ്കിലും വരക്കാനുള്ളൊരു കഴിവ് എനിക്ക്, ഞാൻ അത്രക്കും ട്രൈ ചെയ്തുകൊണ്ട് പഠിച്ചതിൻ്റെ സഹായം കൊണ്ട് ഇത്രയും ഞാൻ എത്തി. അപ്പോൾ വരക്കാൻ അറിയുന്ന ആരാണെങ്കിലും ഒരു ചെറിയ വരയാണെങ്കിൽ പോലും കഷ്ടപ്പെട്ട് വരക്കുകയാണെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും എത്തുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.